ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ നൂഡിൽസിനെ കൊണ്ടൊരു പോളയാണ് ആക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യം ഒരു നൂഡിൽസ്, ഞാൻ മാഗി നൂഡിൽസാണ് എടുത്തത്. പിന്നെ ചിക്കൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, 2 മുട്ട, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കിയതാണ്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ ഫ്രൈ റെഡിയായി. ഇനി നമുക്ക് നൂഡിൽസ് ആക്കിയെടുക്കണം. നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൂടി മിക്സ് ചെയ്യാണ് വേണ്ടത്. ഇനി നൂഡിൽസ് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് 2 എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഉടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് ആക്കിയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പോളയാക്കിയെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറച്ച് സമയം അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു സൈഡ് ആയിട്ടുണ്ട് തോന്നുന്നു. ഇത് നമുക്കിത് ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇത് മറച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി അതിൻ്റെ മേലത്തെ ഭാഗം ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് വെക്കാം. അടച്ചു വെക്കാം. ഇത് കുറച്ച് സമയം വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ നൂഡിൽസ് പോള റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നോമ്പ് തുറക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു.